കോളേജ് യൂണിയൻ ഭരിക്കുന്നത് MSF ആണ്. MSFന്റെ ഭാഗത്തുനിന്നും ഒരു ഔദ്യോഗിക വിശദീകരണം എത്തിയിട്ടില്ല. ഇന്നലെ കോളേജിന്റെ മാനേജ്മെന്റ് ആ വിശദീകരണം നൽകിയത് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയന്റെ ഭാഗത്തുനിന്നും പ്രതിഷേധം ഉണ്ടാവും എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പരിപാടിയോട് സഹകരിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അതിഥിയെ വിളിച്ചു വരുത്തി പ്രയാസമുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഈ പരിപാടി ഉപേക്ഷിക്കുന്നതാണ് എന്ന് തന്നെയാണ്. എന്തായാലും എന്താണ് നിങ്ങൾക്ക് വിചാരിക്കുന്നത്? വിദ്യാർത്ഥി യൂണിയൻ ചെയ്ത അത് വിദ്യാർത്ഥി യൂണിയനായിട്ടോ സംഘാടകരായിട്ടോ നമുക്ക് ബന്ധമല്ല. നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം അറിയിക്കാൻ വേണ്ടി മാത്രം എത്തിയതാണ്. അതിൻ്റെ സാങ്കേതികതകളോ പരിപാടിയുടെ ആ കാര്യങ്ങളൊന്നും നമ്മൾ നമുക്ക് ബന്ധമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും ആ വിശിഷ്ട ആ കാര്യങ്ങളുമായിട്ട് ചേർത്ത് ഇല്ല. അദ്ദേഹത്തെ വൈകി എന്നുള്ളൊരു ഒരു പ്രശ്നം അദ്ദേഹം പറയുന്നത് മാത്രമേ അഡ്രസ് ചെയ്യുന്നുള്ളൂ. അറിയിക്കാൻ വൈകി എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എതിർക്കപ്പെടേണ്ടതാണ്. അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അദ്ദേഹം ഈ സമൂഹത്തിൽ സിനിമകളെ പോലുള്ള കാര്യങ്ങൾ എടുക്കുന്ന ആളുകളാണ്. സമൂഹത്തെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുന്ന ആളുകൾ കുറച്ച് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം. കാരണം എങ്ങനെയാണ് സമൂഹത്തിൽ ഈ വിഷയം ഇപ്പോൾ ഒരു പൊളിറ്റിക്സ് അദ്ദേഹം പറയാൻ നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് സമൂഹത്തിൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, അതിനെ പറ്റിയ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാവണം. പക്ഷെ അതില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഗ്ലോറിഫൈ ചെയ്യുന്ന പല ആശയങ്ങളുണ്ട്. കുടുംബം വേണ്ട എന്നുള്ളത്, അതേപോലെ ഒരാൾക്ക് ഒരുപാട് ഇണകൾ എന്നുള്ളതാണ് നല്ലത് എന്നുള്ളത്, അതേപോലെ മറ്റേ ഈ സ്വവർഗരതി ഗ്ലോറിഫൈ ചെയ്യുന്നത്, ഡിവോഴ്സ് നല്ലതാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിവോഴ്സ് ഒന്നും വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. പക്ഷെ അദ്ദേഹം വളരെ ലൗഡായിട്ട് ആ പൊളിറ്റിക്സിനെ പറയുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ പഠനങ്ങളെ പറ്റി ഒരു ബോധ്യം ഇല്ല എന്നുള്ളതാണ്. അത് നേരെ മറിച്ച് അതിൻ്റെ പഠനങ്ങൾ പരിശോധിക്കുമ്പോൾ കുട്ടികളാണെങ്കിലും സമൂഹത്തിൻ്റെ ഏത് ലെയറാണെങ്കിലും അവർക്ക് പ്രശ്നം ഉണ്ടാകുന്ന ഒരു നശീകരണ ആശയമായി നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന കാര്യമാണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്ര ആശയങ്ങൾ പറയുന്ന ആളുകൾ അവർ അധാർമികത പറയുന്നവരായിട്ട് നമ്മൾ വിലയിരുത്തും. അത് സ്വാഗതാർഹമാണ്. ഇവിടെ ഞങ്ങൾ പരിപാടി നടന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ബിഹൈൻ എന്ത് റീസൺ ആണെങ്കിലും അത് ആ ഒരു പരിപാടി നടക്കാതിരുന്നത് സ്വാഗതാർഹമാണ്. അതിൻ്റെ ആ സമയം വേറെ വിഷയം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എന്തായാലും ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഈ ജിയോ ബേബി വരാതിരിക്കുന്നത് നല്ലതെന്ന് തന്നെ വിലയിരുത്തുന്നു. എന്നാൽ ഈ ക്യാമ്പസിലെ SFI യൂണിറ്റ് കമ്മിറ്റി ജിയോ ബേബിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. MSFന്റെ നിലപാട് മ്ലേച്ഛമെന്ന ഒരു വിലയിരുത്തലാണ് ഉണ്ടായത്. അവർ ജിയോ ബേബിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയും ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. കോളേജ് യൂണിയൻ അടിയന്തരമായി ഇന്ന് ഒരുപക്ഷെ യോഗം ചേർന്ന ശേഷം ഒരു ഔദ്യോഗിക വിശദീകരണം ഈ വിഷയത്തിൽ നൽകിയേക്കും. എം എസ് അനീഷ് കുമാറിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ഇപ്പോൾ